അതെ, നമ്മളിപ്പോൾ ഉള്ളത് വട്ടവടയിലാട്ടോ. കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കാന്തല്ലൂരായിരുന്നു, ഇന്നലെ വന്നതാണ് നാട്ടിൽ നിന്ന്. ഇപ്പോൾ നമ്മളിത് വട്ടവടയിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഉള്ളിലായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ ഒരു ഈവൻ്റ് ആയിട്ട് ക്യാമ്പ് ചെയ്തിരുന്നു, മാജിക് വാലി എന്ന് പറഞ്ഞിട്ട്. അവിടെ ആട്ടോ നമ്മൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ടെൻറ്റിലൊക്കെ ആയിരിക്കും കിടന്നുറങ്ങുക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അതുപോലെ ഇതുണ്ടോ, ഇവരൊക്കെ ഇന്നിവിടെ ക്യാമ്പ് ചെയ്യാൻ വന്നവരാട്ടോ. അതുപോലെ നിലമ്പൂരുകാരൊക്കെ ഉണ്ട്, രണ്ട് വണ്ടി നിലമ്പൂർ വണ്ടി ഉണ്ട്. വരുന്ന വഴിക്ക് ഇങ്ങോട്ട് വട്ടവടയിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴിക്ക് നമ്മൾ വഴിക്ക് വെച്ചിട്ട് ആനേനെയൊക്കെ കണ്ടുട്ടോ. അതിൻ്റെ വിഷയമൊക്കെ ഞാൻ കാണിച്ചു തരാം. അവിടെ വെച്ചിട്ടാണ് ഒരു നിലമ്പൂരുകാരനെ പരിചയപ്പെട്ടു. KL 71 അങ്ങനെ രണ്ടു പേരുടെ വണ്ടിയാണ് മൂപ്പര് നിർത്തിയതാണ്. അങ്ങനെ പരിചയപ്പെട്ടു, മൂപ്പര് അവിടെ നടന്നിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ചോദിച്ചു നോക്കാം. നിലമ്പൂർ കരലായിലാണ് വീട്, ഞാൻ ഇടക്കരയാണ്. അപ്പോൾ എന്തായാലും ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് താഴേക്ക് ഇറങ്ങാം. സ്ഥലം കണ്ടില്ലേ. അപ്പോൾ സമയം 4 കഴിഞ്ഞ്, നമ്മൾ കാന്തല്ലൂരിൽ നിന്ന് 1.5 തിരിച്ചതാണ്. 3 മണിക്കൂർ എടുത്തു ഇങ്ങോട്ട്. അതുപോലെ തന്നെ ഒരു 250 രൂപയ്ക്ക് ഇവിടെ ഫുൾ ടാങ്ക് ആക്കിയിട്ടോ. എണ്ണേൻ്റെ കണക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചിലർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടോ എത്ര റുപ്യ മൊത്തം എണ്ണയ്ക്ക് ചിലവായെന്ന്. അപ്പോൾ മൊത്തം ഒരു 450, ഒരു 350, ഇപ്പോൾ ഒരു 250 ഇത്ര അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ 3 ഇന്നലെ പമ്പ് ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് ഫുൾ ടാങ്ക് ആക്കിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഇനി ഒരു 100-200 രൂപ കൂടെ അടിച്ചാലേ നമ്മൾ നാട്ടിലെത്തുള്ളൂ കേട്ടോ. നാളെ ഇനി തിരിച്ചു പോകുമ്പോൾ എന്തായാലും നമ്മൾ കുറച്ചുകൂടെ അടിക്കേണ്ടി വരും. അതല്ല, ഇതിപ്പോൾ ഫുള്ള് ഈ യൂക്കാലി പോലത്തെ മറ്റേ ഗ്രാൻറ്റീസ് ആ മരങ്ങളാട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു ചെറിയ വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ സൈഡൊക്കെ കണ്ടോ, നിങ്ങൾ കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു വീഡിയോ ഉണ്ട് വട്ടവടയിൽ നമ്മൾ ക്യാമ്പ് ചെയ്തതിൻ്റെ, അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മൾ ഗ്രൂപ്പായിട്ട് വന്നിട്ട് ക്യാമ്പ് ചെയ്തതാണ് അന്ന്. പക്ഷേ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, പക്ഷേ താഴെ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. വണ്ടിയൊക്കെ സേഫായിട്ട് നമുക്ക് അവിടെ നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടോ അവിടെ നോക്കാനൊക്കെ ആളുണ്ട്. പക്ഷേ ഹെൽമെറ്റ് നമ്മളിതേ എടുത്ത് തൂക്കിയിട്ടുണ്ട്. ഹെൽമെറ്റ് നമ്മൾ കയ്യിൽ വെക്കണം, അതിനകത്ത് മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ടാണ് ഹെൽമെറ്റ് അവിടെ വെക്കാതെ എടുത്തത്. അല്ലെങ്കിലും രാത്രി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ സീനാവും. ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് താഴേക്ക് നടക്കാണ്ട് കേട്ടോ. താഴെ ഒരു വാട്ടർഫാൾസിലേക്ക് ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അങ്ങോട്ട് ട്രക്കിങ്ങിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ട് പോട്ടെ. ബ്രോ അവിടെ നിൽക്കി, നമുക്ക് ചെറിയൊരു വ്ളോഗും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ആ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ വരുന്ന വഴിക്ക് കണ്ട കേട്ടോ. ഇതെന്തോ അരി സാധനമൊക്കെ അതെന്താ പരിപാടി എന്താ? അപ്പൊ നിങ്ങൾ മറ്റേ ഇവരുടെ കൂടെ അല്ലേ? അല്ല, അപ്പൊ എവിടെ കറക്റ്റ് സ്ഥലം? അവിടെ നിലമ്പൂര് കരലായില് പാലാങ്കരയോ? എൻ്റെ അമ്മയോട് പാലാങ്കരയോ. ആ ഞങ്ങള് നാട്ടുകാരാട്ടോ. വരുന്ന വഴിക്ക് ആനനെ കണ്ടായിരുന്നു, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അവിടുന്ന് പരിചയപ്പെട്ടതാ. വഴിയൊക്കെ അത്യാവശ്യം ചെളിയായിട്ട് കിടക്കുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 1-2 പേരൊക്കെ വണ്ടി താഴേക്ക് ഇറക്കിയായിരുന്നു. നമ്മുടെ വണ്ടി എന്തായാലും ഇറങ്ങത്തില്ല, അത്യാവശ്യം ഓഫ് റോഡൊക്കെ ഇറങ്ങുന്ന വണ്ടിയാണെങ്കിൽ പോവുകയൊക്കെ ചെയ്യുമായിരിക്കും. പിന്നെ രാത്രിയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ പണി കിട്ടും, അതുകൊണ്ടാണ് വണ്ടി എപ്പോഴും മേളി ഇടുന്നത്. പിന്നെ ഇറക്കണം എന്നുള്ളവർക്ക് ഇറക്കാം. ഇവിടെ കണ്ടില്ലേ നമ്മൾ മേലെയും താഴേക്ക് ഇറങ്ങുന്ന ഈ വഴിയിലൊക്കെ ഇവിടെ മാജിക് വാലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കറക്റ്റ് ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആരോമാർക്കൊക്കെ കാരണം വഴി തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് താഴെ എത്താനായി. അപ്പോൾ ഈ മാജിക് വാലി എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് ആ മല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മലേൻ്റെ പല ഭാഗത്ത് ടെൻറ്റുകളൊക്കെ അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാണാം. നമ്മളിനി ഇതിലേ ഇങ്ങനെ ഇറങ്ങി താഴെ ചെറിയൊരു അരുവിയുണ്ട്, അത് ക്രോസ് ചെയ്ത് അപ്പുറത്താണ്. അങ്ങനെ അതെ നമ്മൾ ഏറ്റവും താഴെ എത്തി കേട്ടോ. ഇതേ ഇവിടെ ഒരു അരുവി കാണാം. ഇതിങ്ങനെ ഈ ചെറിയ പാലത്തെ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്യണം. അപ്പുറത്താണ് നമ്മുടെ സ്പോട്ട്, മാജിക് വാലി എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. എങ്ങനെയുണ്ട് ലൊക്കേഷൻ? അടിപൊളിയല്ലേ? കണ്ടില്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതേ ഇവിടെ ആയിരുന്നു ടെൻറ്റുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ ടെൻറ്റ് കുറവാണ്. ഇപ്പോൾ ഇതെല്ലാം മേലേക്ക് ഇതേ കയറ്റിയിട്ടുണ്ട്. ആ മലേൻ്റെ ചെരുവിലായിട്ടാണ് ഇപ്പോൾ മെയിനായിട്ട് ക്യാമ്പിംഗ് സ്പോട്ടുകൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥലം?
ഇന്ന് നമ്മൾ ഇവിടെ കേട്ടോ ഇവിടെ ടെന്റിൽ ഇന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്യും. അതുപോലെ ഇവിടുന്ന് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ചകളുണ്ടാവും ഈ ഒരു വീഡിയോയിൽ. ഇപ്പോൾ സമയം 5 മണിയായി. നമ്മുടെ സമീറേട്ടനെയും സുമോജേട്ടനെയും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പരിചയപ്പെട്ടായിരുന്നു. അവരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ സമീറേട്ടനും ഇവിടെ ഇല്ല, സുമോജേട്ടൻ മാത്രമേ ഉള്ളൂ. എല്ലാ സെറ്റപ്പും മാറിയല്ലോ. ആ അപ്പൊ ഇതാണ് നമ്മുടെ സുമോജേട്ടൻ വിളിച്ചതോട്ട് മൊത്തം കറുത്ത്. അപ്പൊ എന്തുണ്ട്, സുഖല്ലേ? പിന്നെ പുതിയ മാറ്റങ്ങളൊക്കെ അടിപൊളിയാണല്ലോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ സെറ്റപ്പ് ആകെ മാറിയിട്ടോ. പണ്ട് ഈ പറഞ്ഞ പോലെ താഴെയായിരുന്നു ടെന്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരുന്നു, ഇപ്പൊ എല്ലാം മേലേക്കാക്കിയില്ല. അപ്പൊ നല്ല അടിപൊളി വ്യൂ ആയിരിക്കുമല്ലോ അവിടുന്ന്. ആ അതൊക്കെ ഇവിടെ ക്യാമറയിൽ പറയണം, വെറുതെ അവിടെ ഇവിടെ പറഞ്ഞു. അത് തന്നെ ഇവിടെ മുകളിലതേ മെഡിറ്റേഷൻ ക്യാമ്പും കിച്ചന് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇവിടെ മൊത്തത്തിൽ മുകളിൽ നമ്മുടെ ഒരു ടെൻറ്റ് മാത്രം സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം അന്ന് സെറ്റാക്കിയായിരുന്നു. ഇപ്പം എല്ലാം മേലേക്ക് കയറ്റിയില്ലേ. എൻ്റെ ഐഡിയ ആണ് ഉണ്ടോ, അന്ന് എൻ്റെ ടെൻ്റ് ആയിരുന്നു. ഞാനവിടെ കിടക്ക്, അവിടെ ഉണ്ടോ, എന്നാ പോരാ. നമുക്കും ടെൻറ്റ്, ഞാൻ ടെൻറ്റ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. നമുക്കും ഒരു ടെൻറ്റ് മുകളിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഉള്ളവരോ, ഓ അവിടെ മുകളിലുള്ളവരാർക്ക്? ആ നിലമ്പൂരും വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ നിലമ്പൂര് മലപ്പുറം കോഴിക്കോട് ടീമൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ ഇവൻ്റ് ഒന്നും അല്ലല്ലോ. ഇതേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്ത സ്ഥലം കേട്ടോ. അന്ന് ട്രക്കിങ്ങിന് പോയത് ഇതേ ആ മലയിലാട്ടോ. ഇതാണോ എനിക്ക്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്ത അതേ സ്ഥലം കേട്ടോ. അന്ന് ഇവിടെ കളച്ചിട്ടൊക്കെയാണ്. ഓക്കെ, ഇതേ നമ്മുടെ അതുപോലെ തന്നെ ടെൻറ്റാണ്. നിൽക്കുന്ന സ്ഥലം കണ്ടോ, അത്യാവശ്യം ഈ ഭാഗത്തുള്ള മിക്ക റിസോർട്ടായാലും എല്ലായിടത്തും നമുക്ക് റേഞ്ച് ഉണ്ടാവില്ല. ഇവിടെ റേഞ്ച് ഒന്നുമില്ല, ബി എസ് എൻ എല്ലിന് മാത്രം ചെറുതായിട്ട് റേഞ്ച് കിട്ടും. അത് മാത്രമല്ല, ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കറണ്ടും ഇല്ല. ഫോണിൻ്റെ ചാർജ് തീർന്നാലും ചാർജ് ചെയ്യാനൊന്നും വേറെ ഓപ്ഷനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പവർ ബാങ്ക് ഉണ്ട് ക്യാമറ ചാർജ് ചെയ്യാന്. ഇവിടെ കണ്ടോ, ഇവിടെ ദേ വലിയൊരു ടെൻറ്റ് സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇതിനകത്ത് 5 പേർക്കെങ്കിലും കിടക്കാൻ പറ്റുമായിരിക്കും. ടെക്കത്തോണി തന്നെ കിട്ടുന്ന വലിയ ടെൻറ്റ് കേട്ടോ, അത്യാവശ്യം വിലയുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒത്തിരി പേർക്കൊക്കെ ഒരുമിച്ച് ക്യാമ്പ് ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള വലിയ ടെൻറ്റ് വാങ്ങാം. സെറ്റ് ചെയ്യാനും പാക്ക് ചെയ്യാനൊക്കെ കുറച്ച് പണിയുണ്ടാവും എന്തായാലും. ഇവിടെ ഇതൊക്കെ സാധാ നമ്മുടെ ഇടയ്ക്കാത്തോളം ഇത് സംഭവം സെറ്റപ്പായിട്ടുണ്ട്. ഇവിടെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് മാത്രമേ ഇവിടെ ടെൻറ്റ് സെറ്റ് ചെയ്യുന്നുള്ളൂ. സ്ഥലം എങ്ങനെയുണ്ട്, കണ്ടില്ലേ? ചുറ്റിനും മല കേട്ടോ, ആ സൈഡ് മല, ഇപ്പുറത്തും വലിയ മലയാണ്. ഇതുണ്ടോ, അവിടെ കുറച്ച് തുറന്ന ഭാഗമുണ്ട്, അവിടെയും കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമുണ്ട്. ബാക്കിയൊക്കെ ചുറ്റിനും മലയാണ്. സൺറൈസും സൺസെറ്റൊക്കെ നേരത്തെ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട ഒരു ചെറിയ വാട്ടർഫാൾസ് ഉണ്ട് അവിടെ ഉള്ള. അവിടോട്ട് ഇപ്പോൾ ഒരു ട്രക്കിങ് പോകുന്നുണ്ട് ഇവരെയും കൊണ്ട്. അപ്പം നമുക്കും ചുമ്മാ ഒന്ന് പോവാം. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ടെൻ്റ് ഉണ്ടായിരുന്നു, ഇപ്പം അതല്ലേ, ഇവിടെ എല്ലാം ഉണങ്ങിപ്പോയി. അങ്ങനത്തെ നടന്ന് നടന്ന് നമ്മളതേ ഈ ഗ്രാൻഡീസ് മരങ്ങളുടെ ഉള്ളിലേക്ക് കയറിയിട്ടോ. ഇതുണ്ടോ, ഇവിടുത്തെ ഒരു ആംബിയൻ സൗണ്ട് കേൾപ്പിച്ചേരാം. കുറച്ച് നേരം ഞാൻ മിണ്ടാണ്ടിരിക്കുന്ന നിങ്ങളിവിടുത്തെ സൗണ്ടൊന്ന് കേട്ടോ. ചില കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാട്ടോ. നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കുത്തി കേട്ടാൽ മാത്രമേ കേൾക്കുള്ളൂ. ഞാൻ മാക്സിമം സൗണ്ട് അപ്പ് ചെയ്യാം. ഹെഡ്സെറ്റ് കുത്തി കേൾക്കണം കേട്ടോ, എന്നാലേ അത് കേൾക്കുള്ളൂ. വേറെ ഡീറ്റെയിൽസും കാര്യങ്ങളും കോൺടാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ രാത്രിയിൽ വെളിച്ചം ഉണ്ടാവില്ല, അതുകൊണ്ട് നമുക്ക് രാത്രി കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്നാലും ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടാവും, നമുക്ക് ഉള്ളതൊക്കെ ഷൂട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു അരുവി ഇങ്ങനെ ഒഴുകി താഴേക്ക് പോകുന്നുണ്ട്. അവിടാണ് ഈ പറഞ്ഞ കുളിക്കുന്ന സ്പോട്ടൊക്കെ ഉള്ളത്. ചെറിയൊരു വെള്ളച്ചാട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ. വെള്ളമൊക്കെ കൂടി ഇതുണ്ടോ ഇപ്പോൾ ശരിയാണോ അതോ?
നമ്മെങ്കിൽ ഇതിലിങ്ങനെ ചാടി അതിലിങ്ങനെ പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലൂടെ ഇറങ്ങിപ്പോകണം. അപ്പോൾ ഇത് ഇപ്പോൾ വന്നാൽ കുറച്ചുകൂടെ ഇങ്ങനെ അഡ്വഞ്ചർ ആവും കേട്ടോ. ഇതൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം വരാൻ. അത്യാവശ്യം നല്ല കലക്കവെള്ളമാണ്, മുകളിലൊക്കെ മഴ പെയ്തിട്ട് വരുന്ന വെള്ളമായിരിക്കും. ഞാൻ പിന്നെ പാറക്കൂടെ ചാടി ചാടി ഇങ്ങ് പോകുന്നു കേട്ടോ. എല്ലാവരും പോകുന്നുണ്ട് അതിനകത്തൂടെ. ഇതേ ഈ മണ്ണും കൊണ്ട് തേച്ചുണ്ടാക്കിയ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടേ കേട്ടോ. ഇതിനകത്തൊക്കെ കയറി നമ്മൾ വീട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ താഴെ എത്തി കേട്ടോ. അതെ അവരെല്ലാം കുളിക്കാൻ റെഡി ആയിട്ട് ചാടാൻ പോവാണ്. നമ്മൾ ഓൾറെഡി കുളിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ നിങ്ങൾ എൻ്റെ കുളിച്ചിനൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്, അപ്പോൾ ആ കാലാങ്കിയിലൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ കുളിക്കുന്നില്ല. ഇവരൊക്കെ കുളിക്കട്ടെ, ആദ്യമായിട്ട് വരുന്നവരൊക്കെ കുളിക്കട്ടെ. ആ കഴിഞ്ഞ പ്രാവശ്യത്തോളം അല്ല കേട്ടോ, നല്ലപോലെ വെള്ളമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതിലേക്ക് ഇറങ്ങി അവിടെയൊക്കെ പോയതാണ്. അവരെല്ലാം അവിടെ കുളിക്കുക കേട്ടോ. സമയം ഇരുട്ടായി തുടങ്ങി, വെളിച്ചമൊക്കെ പോയി. നമുക്കിനി തിരിച്ച് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ ചെന്ന കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞില്ലേ വെളിച്ചം ഉണ്ടാവില്ല. പിന്നെ ക്യാമ്പ് ഫയറും കാര്യങ്ങളുള്ളതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന പോലെ കാണിക്കാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ രാവിലെ ഒരു ട്രക്കിങ്ങിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടാവും, നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഇപ്പം മേലേക്കന്നെ തിരിച്ച് കയറും. സമയം ഇത് 7 മണിക്ക് കഴിഞ്ഞു. നമ്മൾ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി വന്നു കഴിഞ്ഞു. ഞാൻ തിരിച്ചു വന്ന് നമ്മുടെ ടെൻറ്റിനകത്ത് കയറി. ഇത് കണ്ടോ, ടെൻറ്റിനകത്ത് ഇപ്പോൾ ഹെൽമെറ്റും ബാഗും മാത്രമേ ഉള്ളൂ. നമ്മുടെ ടെൻറ്റായിരുന്നു, ഇപ്പോൾ ഈ ഭാഗത്ത് ഫുള്ള് സാധനങ്ങളായനെ കണ്ടല്ലേ. അപ്പോൾ അവിടെ ക്യാമ്പ് ഫയറിനുള്ള വിറകൊക്കെ കയറുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ക്യാമ്പ് ഫയർ കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവാം. കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ടെൻറ്റിനകത്ത് ഇതേ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. സമയം ഇന്ന് 9:30 അല്ലേ. ഞാൻ തിരിച്ചത് ടെൻറ്റിൻ്റെ അകത്ത് തന്നെ കയറി. നമ്മൾ ടെൻറ്റിൻ്റെ പുറത്തോട്ടുള്ള വ്യൂ കണ്ടില്ലായിരുന്നു. ആകാശത്ത് ഫുള്ള് നക്ഷത്രങ്ങളാട്ടോ, അതുപോലെ ചന്ദ്രനും ക്ലിയർ ആയിട്ടുള്ള സ്കൈ ആട്ടോ. അതുകൊണ്ട് നല്ല വ്യൂ ആണ്. ലോ ഷട്ടറിലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ നക്ഷത്രങ്ങൾ. അതുകൊണ്ടാണ് സാധാ വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല. ഞാൻ നൈറ്റ് ലാബ്സ് വെച്ചിട്ട് എടുത്തതാണ് ഗോപ്രോയിൽ, അതാണ് നിങ്ങൾ കണ്ടത്. പുറത്തോട്ട് നല്ല അടിപൊളി വ്യൂ ആണ്. അതുപോലെ നമ്മൾ ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്തായിരുന്നു. പരിപാടികളൊക്കെ കഴിഞ്ഞ് പോയി ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് എല്ലാവരും ടെൻറ്റിനകത്ത് തന്നെ പോയി. അപ്പോൾ ട്രക്കിങ്ങും കൂടെ ഉണ്ടാവും, അതും നാളത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ മറക്കാണ്ട് ആ വീഡിയോയുടെ കാണാം കേട്ടോ. അപ്പോൾ ശരി, ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങാൻ നമുക്ക് നാളെ കാണാം.